ദേവാലയത്തിലേക്ക് പുതിയൊരു മാസത്തിന്റെ ആദ്യത്തെ വിശുദ്ധ ദിവസം ആരാധ്യ പന്തക്കൊണ്ടും കടന്നു വന്നതായിട്ടുള്ള എല്ലാവരെയും സർവശക്തനായ ദൈവം ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. അനുഗ്രഹത്തിന്റെ അധിപതിയായ ദൈവം ഈ ആലയത്തിലുണ്ട്. അവൻ നമ്മോട് കൂടെയുണ്ട്. അസാധ്യമായിട്ടുള്ള കാര്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവം, കഷ്ടങ്ങളിൽ ഏറ്റവും കൊടുത്ത തുണയായ ദൈവം, ഭൂമി മാറിയാലും മാറ്റമില്ലാത്തവനായിട്ടുള്ള ദൈവം നമ്മോട് കൂടെ ഇരുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് നമ്മുടെ ആരാധന ദൈവത്തിന് പ്രസാദമാകുമാറ് നമ്മുടെ പാപങ്ങളും അകൃത്യങ്ങളും എല്ലാം ഏറ്റുപറഞ്ഞ് ദൈവത്തിന്റെ സന്നിധിയിൽ നിരപ്പ് പ്രാപിച്ച് ഇന്ന് ദൈവത്തിന്റെ സാന്നിധ്യം നമ്മളോട് കൂടി ഇരിപ്പാൻ, ദൈവത്തിന്റെ കരം നമ്മുടെ മേൽ വയ്ക്കുവാൻ ഇന്ന് നാം ഇവിടെ നിന്ന് മടങ്ങിപ്പോകുമ്പോൾ സർവശക്തനായ ദൈവം നമ്മോടുകൂടെ ഭവനത്തിലേക്ക് കടന്നു വരുവാൻ ദൈവം ഇടയാക്കുമാറാകട്ടെ. അതിനായി നമ്മെ ഓരോരുത്തരെയും ദൈവത്തിന്റെ സന്നിധിയിൽ സമർപ്പിക്കാം. അതിനായി നമുക്ക് പ്രാർത്ഥിക്കാം. കടന്നു വരുമാറാകണമേ, ജനത്തിന്റെ നെടുകയും കുറുകയും നടക്കുമാറാകണമേ, രോഗികളുടെ മേൽ അങ്ങയുടെ കരം നീ ഇവിടുന്ന് വെക്കുമാറാകണമേ, അസാധ്യമായിട്ടുള്ള കാര്യങ്ങളെ നീ ഇവിടുന്ന് സാധ്യമാക്കി നൽകുമാറാകണമേ. ജീവനുള്ള ദൈവം ആരാകുന്നെന്ന് ഇന്ന് പകൽക്കാലം നീ ഇവിടുന്ന് വെളിപ്പെടുത്തുവാൻ തക്കോണം അങ്ങേക്ക് മനസ്സാകുമാറാകണമേ. നീ നല്ലവനെന്ന് രുചിച്ചറിയുവാൻ തക്കോണം എല്ലാ മക്കളെയും ദൈവം നീ ഇവിടുന്ന് സഹായിക്കണമേ. കല്ലുപോലെ ഇരിക്കുന്ന ഹൃദയങ്ങളെ നീ ഇവിടുന്ന് മെഴുകുപോലെ ഉരുക്കുമാറാകണമേ. നിന്റെ മക്കളിലെ ഞങ്ങൾ എല്ലാവരുടെയും പാപങ്ങൾ സമുദ്രത്തിന്റെ ആഴത്തിലേക്ക് എറിഞ്ഞു കളയുവാത്തക്കൊണ്ട് ദൈവമേ അങ്ങേക്ക് മനസ്സാകുമാറാകണമെന്ന് യാചിക്കുന്നു. ഹാബെയിലിന്റെ രക്തത്തെക്കാൾ ഗുണകരമായി സംസാരിക്കുന്നതായുള്ള പുണ്യാഹ രക്തത്തിന്റെ അടുക്കിലേക്ക് ഞങ്ങളിതാ കടന്നു വന്നിരിക്കുന്നു. ഞങ്ങളെ പൂർണ്ണമായി കഴുകി ശുദ്ധീകരിപ്പാന്ന കൊണ്ടും അങ്ങേക്ക് മനസ്സാകുമാറാകണമെന്ന് യാചിക്കുന്നു. ഇന്ന് നിന്റെ മഹത്വം നീ ഇവിടുന്ന് വെളിപ്പെടുത്തണമേ. കടന്നു വന്ന എല്ലാവരെയും അനുഗ്രഹിക്കണമേ. എല്ലാവരും അങ്ങയുടെ രാജ്യത്തിന് അവകാശികളായി തീരുവാന്ന കോണം നീ ഇവിടുന്ന് സഹായിക്കുമാറാകണമെന്ന് യാചിക്കുന്നു. അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി അവരുടെ മുഖം ലജ്ജിച്ച് പോയതുമില്ല എന്നുള്ള വചനപ്രകാരം ലജ്ജിക്കാതവണ എല്ലാ മക്കളെയും ദൈവമേ നീ ഇവിടുന്ന് വഴി നടത്തുമാറാകണമേ. നിന്റെ മഹത്വം നീ ഇവിടുന്ന് വെളിപ്പെടുത്തുമാറാകണമേ. ഞങ്ങളുടെ പാപങ്ങൾ ഓർക്കാതവണ്ണം അനുഗ്രഹിക്കണമേ. ജീവനുള്ള ദൈവമേ നിന്റെ കരം പ്രവർത്തിക്കുമാറാകണമേ. നിന്റെ സാന്നിധ്യം ഞങ്ങളോടുകൂടി ഇരിക്കുമാറാകണമേ. പരിശുദ്ധാത്മാവിന്റെ കവിഞ്ഞൊഴുക്ക് ദൈവമേ നീ ഇവിടുന്ന് നൽകുമാറാകണമേ. യാചനയും പ്രാർത്ഥനയും കേട്ടതിനായി സ്തോത്രം. മാനു മഹത്വം തിരുമിനെടുക്കണം. എല്ലാം യേശുവിന്റെ അൻപുള്ള നാമത്തിൽ തന്നെ ആമേൻ. ഇന്ന് ദൈവത്തിന്റെ സന്നിധിയിൽ ആരാധിപ്പാന്ത കോണം കടന്നു വന്നതായിട്ടുള്ള നിങ്ങൾ എല്ലാവരെയും സർവശക്തനായ ദൈവം അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ആലയം സകല ജാതികൾക്കും വേണ്ടി ദൈവം തിരഞ്ഞെടുത്തതായിട്ടുള്ള ദൈവത്തിന്റെ ആലയമാകുന്നു. ലോകത്തിൽ അനവധി ഇടങ്ങളുണ്ട്. അവയെല്ലാം ഓരോ സഭയുടെ കീഴിലും ഓരോ മതത്തിന്റെ കീഴിലും ആകുന്നു. എന്നാൽ സകല ജാതികൾക്കും വേണ്ടിയുള്ള ഒരു പ്രാർത്ഥനാലയം ഉണ്ടെങ്കിൽ അത് ഈ പ്രാർത്ഥനാലയമാകുന്നു. സർവജാതികളിൽ നിന്നും, മതങ്ങളിൽ നിന്നും, സർവഗോത്രങ്ങളിൽ നിന്നും, ഭാഷകളിൽ നിന്നും ഏകനായ ദൈവത്തെ ആരാധിക്കുന്നതായുള്ള ദൈവത്തിന്റെ ആലയമാകുന്നു. ഈ ആലയത്തിന്റെ നായകനും നടത്തിപ്പുകാരനും സർവശക്തനായ ദൈവമാകുന്നു. ഈ ആലയത്തിൽ പ്രശംസിക്കുവാനോ പുകഴുവാനോ ഒരു മനുഷ്യനും അധികാരമില്ല. എല്ലാ മഹത്വത്തിനും യോഗ്യനായ ദൈവം മാത്രമാകുന്നു. ഈ ആലയത്തിൽ അത്ഭുതങ്ങൾ ചെയ്യുന്നത്, അടയാളങ്ങൾ ചെയ്യുന്നത്, ദൈവത്തിന്റെ സന്നിധിയിലേക്ക് കടന്നു വരുന്നതായുള്ള മക്കൾക്ക് വിടുതലും അനുഗ്രഹവും നൽകുന്നത് സർവശക്തനായ ദൈവം മാത്രമാകുന്നു. ഇവിടെ മാനുഷിക കരങ്ങൾക്ക് യാതൊരു പ്രസക്തിയും ഇല്ല. ഇവിടെ സർവശക്തനായ ദൈവത്തിന് മാത്രമാകുന്നു സകല മഹത്വവും, സകല ബഹുമാനവും, സകല സ്തോത്രവും, സകല സ്തുതികളും. അതുകൊണ്ട് നാം ഓരോരുത്തരും ആരാധിക്കുന്നത് ആരാധിപ്പാൻ യോഗ്യനായ ദൈവത്തെ ആകുന്നു. ഈ ആലയത്തിൽ നമ്മെ അനുദിനം പഠിപ്പിക്കുന്നത് മനുഷ്യനിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്, പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്. നാം പലരും എല്ലാവരെയും ആശ്രയിച്ച് നടന്നതായുള്ള വ്യക്തികളാണ്. ഇവിടെ കടന്നു വരുന്നവരിൽ ഭൂരിഭാഗം പേരും മറ്റു പല ആളുകളുടെയും വാക്കുകൾ അനുസരിച്ച് ജ്യോത്സ്യന്മാരുടെയും അതുപോലെ മൂപ്പന്മാരുടെയും വാക്കുകൾ കേട്ട് അതിലൊത്തവണ്ണം ജീവിച്ചവരാണ്. എന്നാൽ ഈ ആലയത്തിൽ നമ്മെ പഠിപ്പിക്കുന്നത് മനുഷ്യനിൽ നിങ്ങൾ ആശ്രയം വയ്ക്കരുത്. സർവശക്തനായ ദൈവത്തിൽ ആശ്രയം വെച്ചാൽ ആ ദൈവം ഒരു നാളും നമ്മെ കൈവിടാത്തവനും നമ്മെ ഉപേക്ഷിക്കാത്തവനുമാകുന്നു. ദൈവം നമ്മെ ഈ ആലയത്തിലേക്ക് കൂട്ടി വരുത്തിയിരിക്കുന്നത് ദൈവത്തിന്റെ സ്നേഹം ഒന്നുകൊണ്ട് മാത്രമാകുന്നു. നാം ഇപ്രകാരം രോഗത്തിൽ ആയിരുന്നില്ല എങ്കിൽ,
കഷ്ടതയും കണ്ണുനീരും നമ്മുടെ ജീവിതത്തിൽ വന്നില്ലായിരുന്നെങ്കിൽ, ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നമ്മുടെ ജീവിതത്തിലേക്ക് വന്നില്ലായിരുന്നെങ്കിൽ നാം ഒരിക്കലും ഈ ജീവനുള്ള ദൈവത്തെ അറിയുമായിരുന്നില്ല. എന്നാൽ ഇപ്രകാരമുള്ള അവസ്ഥ വന്നത് വളരെ നന്നായി അത് സർവശക്തനായ ദൈവത്തെ അറിയുവാൻ ഇടയായി തീർന്നു. ദൈവത്തിന്റെ വചനം പറയുന്നത് ഈ ദീനം നിന്റെ മരണത്തിനായിട്ടല്ല, ദൈവപുത്രൻ നിങ്ങൾ മഹത്വപ്പെടേണ്ടതിന് വേണ്ടിയാകുന്നു. ഈ പ്രശ്നങ്ങളൊന്നും നമ്മുടെ മരണത്തിന് വേണ്ടിയുള്ളതല്ല. ഈ പ്രശ്നങ്ങളെല്ലാം ദൈവത്തിന്റെ മഹത്വം എന്താകും എന്ന് നമ്മുടെ ജീവിതത്തിൽ അറിയേണ്ടതിന് വേണ്ടിയിട്ടാകുന്നു. അതുകൊണ്ട് ഇപ്രകാരമുള്ള അവസ്ഥ വന്നത് നന്നായി, ദൈവമേ നിന്നെ അറിയുവാൻ ഒരവസരമുണ്ടായല്ലോ എന്നോർത്ത് നാം ഓരോരുത്തരും ദൈവത്തിന് മഹത്വം കൊടുക്കുവാൻ ദൈവം നമ്മെ എല്ലാവരെയും സഹായിക്കുമാറാകട്ടെ. നമുക്കൊരു വചനത്തിലേക്ക് കടന്നു വരാം. 1 ശമൂവേൽ 12:20 മുതൽ ചില വാക്യം. ശമൂവേൽ ജനത്തോട് പറഞ്ഞത്, ഭയപ്പെടായുവിൻ, നിങ്ങൾ ഈ ദോഷമൊക്കെയും ചെയ്തിരിക്കുന്നു എങ്കിലും യഹോവയെ വിട്ടുമാറാതെ പൂർണ്ണ ഹൃദയത്തോടെ യഹോവയെ സേവിപ്പിൻ. ഹല്ലേലൂയ. ദൈവത്തോട് നാം സമ്മതിക്കേണ്ടത്, നാം എല്ലാവരും പാപികളാകുന്നു എന്നുള്ളതാണ് നാം സമ്മതിക്കേണ്ടത്. നമ്മുടെ ജീവിതത്തിൽ യാതൊരു നന്മയും ഇല്ല. ദൈവത്തിന്റെ വചനം പറയുന്നത് നിങ്ങളുടെ നീതി പ്രവൃത്തികളെല്ലാം കറപുരണ്ട തുണി പോലെയാകുന്നു. ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നത് നീതിമാൻ ആരുമില്ല, ഒരുത്തൻ പോലുമില്ല, എല്ലാവരും വഴിതെറ്റി ഒരുപോലെ കൊള്ളരുതാത്തവരായി തീർന്നിരിക്കുന്നു. ഇവിടെ ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നത് നിങ്ങൾ ഈ ദോഷമൊക്കെയും ചെയ്തിരിക്കുന്നു എങ്കിലും യഹോവയെ വിട്ടുമാറാതെ പൂർണ്ണ ഹൃദയത്തോടെ യഹോവയെ സേവിക്കും. നാം എല്ലാവരും ദോഷങ്ങൾ ചെയ്തവരാണ്, നാം എല്ലാവരും പാപത്തിന് അടിമകളായിരുന്നു. എന്നാൽ സർവശക്തനായ ദൈവം ഇന്ന് നമ്മോട് പറയുന്നത് നിങ്ങൾ പൂർണ്ണ ഹൃദയത്തോടെ യഹോവയെ സേവിക്കും. യഹോവ എന്ന വാക്കിന്റെ അർത്ഥം അവൻ സർവശക്തനാണ്, അവൻ സർവവ്യാപിയാണ്, അവൻ സർവജ്ഞനാണ്, അവൻ സർവവല്ലഭനാണ്, അവൻ സ്നേഹസ്വരൂപനായ ദൈവമാകുന്നു. ഈ 5 യോഗ്യതകൾ ഉള്ളവനെയാണ് യഹോവ എന്ന് വിളിക്കുന്നത്. ഇവിടെ ദൈവത്തിന്റെ സന്നിധിയിൽ നാം സമ്മതിക്കണം. നാം മനുഷ്യരുടെ മുമ്പാകെ പാപങ്ങൾ ഏറ്റു പറഞ്ഞതുകൊണ്ട് കാര്യമില്ല, കുമ്പസാരം നടത്തിയതുകൊണ്ട് കാര്യമില്ല. ദൈവത്തിന്റെ സന്നിധിയിലാണ് നാം നമ്മുടെ പാപങ്ങളും അകൃത്യങ്ങളും ഏറ്റു പറയേണ്ടത്. ദൈവത്തിന്റെ സന്നിധിയിൽ നാം അപേക്ഷിച്ചാൽ നമ്മെ ഉപേക്ഷിക്കാത്തവനാണ് ഈ സർവശക്തനായ ദൈവം. ഇവിടെ നമുക്ക് ഒന്നാമത് വേണ്ടത്, ഞങ്ങൾ ഈ ദോഷമൊക്കെയും ചെയ്തിരിക്കുന്നു, ഞങ്ങൾ വിഗ്രഹങ്ങളെ ആരാധിച്ചു, ലോകത്തിന്റെ വഴിയിൽ കൂടി പോയി, ദൈവമല്ലാത്തതിനെ സ്നേഹിച്ചു, മനുഷ്യരിൽ ഞങ്ങൾ ആശ്രയം വെച്ചു, ലോകത്തിന്റെ വഴികളിൽ കൂടി ഞങ്ങൾ കടന്നുപോയി, പാപത്തിനും ശാപത്തിനും രോഗത്തിനും ഞങ്ങൾ അടിമകളായി തീർന്നു, മദ്യത്തിനും മയക്കുമരുന്നിനും ഞങ്ങൾ അടിമകളായി തീർന്നു, ഈ ദോഷമൊക്കെയും ഞങ്ങൾ ചെയ്തിരിക്കുന്നു, എന്നാൽ അതിൽ നിന്ന് വിടുതൽ നൽകുവാൻ ഒരുവനുണ്ട്, അത് സർവശക്തനായ ദൈവമാകുന്നു. ദൈവം ഈ ലോകത്തിൽ യാതൊരു വിഗ്രഹങ്ങളിലും വസിക്കാത്തവനാകുന്നു. ആകാശവും ഭൂമിയും അതിലുള്ള സകല ചരാചരങ്ങളെ സൃഷ്ടിച്ചവനായ സൃഷ്ടാവായ ദൈവത്തെ ഒരു വിഗ്രഹത്തിൽ ഇരുത്തുവാനായിട്ട് സാധ്യമല്ല. ദൈവം എന്ന് പറയുന്നവൻ ലോകം മുഴുവനും അറിയുന്നവനാകുന്നു, ലോകം മുഴുവനും നിർമ്മിച്ചവനാകുന്നു, ലോകത്തിലുള്ള സകലത്തെയും ഉളവാക്കിയവനാകുന്നു, ലോകം മുഴുവനും നിറഞ്ഞു നിൽക്കുന്നവനാകുന്നു, അവൻ ആദിനും അന്തിനും ജീവനുള്ളവനുമായ ദൈവമാകുന്നു. ആ ദൈവത്തെ ഒരു വിഗ്രഹത്തിൽ ഇരുത്തുവാൻ സാധ്യമല്ല. ഇന്ന് ലോകത്തിൽ കാണുന്നതായുള്ള വിഗ്രഹങ്ങളെല്ലാം അവയ്ക്ക് കണ്ണുണ്ട് കാണുകയില്ല, ചെവിയുണ്ട് കേൾക്കുകയില്ല, മൂക്കുണ്ട് മണക്കുകയില്ല, കൈകളുണ്ട് നമ്മെ സ്പർശിക്കുകയില്ല, കൊണ്ടുവച്ച ഇടത്ത് ഇരിക്കുന്നതായുള്ള വെറും രൂപങ്ങൾ മാത്രമാകുന്നു നാം ഇതുവരെയും ആരാധിക്കുകയും വിശ്വസിക്കുകയും ചെയ്തു പോകുന്നത്. എന്നാൽ ജീവനുള്ള ദൈവം ജീവനില്ലാത്ത യാതൊന്നിലും വസിക്കുന്നവരല്ല. ഈ ലോകത്തിൽ വിഗ്രഹങ്ങൾ ഉണ്ടാക്കിയത് അത് മനുഷ്യരാകുന്നു, അത് ആശാരിമാർ തടി കൊണ്ടുണ്ടാക്കുന്നു, കല്ലുപണിക്കാർ കല്ലുകൊണ്ടുണ്ടാക്കുന്നു, അതുപോലെ തന്നെ തട്ടാന്മാർ സ്വർണം കൊണ്ടും വെള്ളി കൊണ്ടും ഉണ്ടാക്കുന്നു, അതുണ്ടാക്കുന്നതൊക്കെയും മനുഷ്യരാകുന്നു. എന്നാൽ ഈ ഉണ്ടാക്കിയതായുള്ള മനുഷ്യർ
അറുപതോ എഴുപതോ എൺപതോ വയസ്സ് വരെ മാത്രമേ ഉള്ളൂ. അവർ അതിനുശേഷം ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടു പോകുന്നു. ഈ മാറ്റപ്പെട്ടു പോകുന്നതായുള്ള മനുഷ്യനെ മാറ്റമില്ലാത്ത ദൈവത്തെ ഉണ്ടാക്കുവാൻ സാധ്യമല്ല. ഈ ലോകത്തിൽ വിഗ്രഹങ്ങളിൽ വസിക്കുന്നത് ദൈവമല്ല, ഈ ലോകത്തിന്റെ അന്ധകാര ശക്തികളാകുന്നു. എന്നാൽ വിഗ്രഹങ്ങളെ വിട്ട് നാം ജീവനുള്ള ദൈവത്തിങ്കിലേക്ക് തിരിയണം. ലോകവും അതിലുള്ളതൊക്കെയും ഉളവാക്കിയവനായുള്ള ദൈവം ആരാകുന്നു എന്ന് നാം അറിയണം. ആ ദൈവത്തെ വിശ്വസിച്ചാൽ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ട്. ഇവിടെ നാം എല്ലാവരും വിഗ്രഹങ്ങളെ ആരാധിക്കുന്നവരാണ്. നാം രക്ഷപ്പെടുവാൻ, പാപങ്ങൾ ക്ഷമിച്ചു കിട്ടുവാൻ മലകൾ കയറി ഇറങ്ങുന്നു, വഴിപാടുകൾ കഴിക്കുന്നു, നേർച്ചകൾ കാഴ്ചകൾ കൊടുക്കുന്നു. എന്നാൽ അവയിലൊന്നിലും പ്രസാദിക്കുന്നവരല്ല ഈ ദൈവം. നാം ഒരു ദൈവത്തിന്റെ ദൈവം എന്ന് പറയുന്നതിന്റെ അടുക്കൽ പോയി 100 രൂപ കൊടുത്താൽ നമ്മിൽ പ്രസാദിക്കും. പക്ഷേ ശത്രു പോയി 101 കൊടുത്താൽ ഇവനെ കൊല്ലണമെന്ന് പറഞ്ഞാൽ കൊല്ലുന്നതാണ് ഈ ലോകത്തിൽ കാണുന്നതായുള്ള വിഗ്രഹങ്ങളെല്ലാം. ദൈവം നമ്മുടെ പിതാവാകുന്നു. അവൻ എല്ലാവരെയും ഒരുപോലെ സ്നേഹിക്കുന്നവനാകുന്നു. അവൻ എല്ലാവർക്കും വേണ്ടി എല്ലാം നൽകുന്ന ദൈവമാകുന്നു. അവൻ നീതിമാനായ ദൈവമാകുന്നു. അനീതിയുള്ളവരോടുകൂടി ഇരിക്കുന്നവനല്ല, നീതിയുടെ പക്ഷത്ത് നിൽക്കുന്നവനാകുന്നു. അവൻ വഴിയും സത്യവും ജീവനുമാകുന്നു. ആ ദൈവത്തെയാണ് നാം ആരാധിക്കേണ്ടത്. വിഗ്രഹങ്ങളിൽ വസിക്കുന്നത് ദൈവമല്ല. കാരണം ഇന്ന് കാണുന്നതായുള്ള വിഗ്രഹങ്ങളെല്ലാം ഒരു ഭൂകമ്പം ഉണ്ടായാൽ തകർന്നു പോകും. ഈ വെള്ളപ്പൊക്കമുണ്ടായി അനവധി വിഗ്രഹങ്ങൾ ഒലിച്ചുപോയി. ഒരു പ്രശ്നങ്ങൾ വന്നാൽ, ഒരു അഗ്നി വന്നാൽ എല്ലാം നശിച്ചു പോകുന്നതാകുന്നു ഈ ലോകത്തിൽ കാണുന്നതായുള്ള വിഗ്രഹങ്ങളെല്ലാം. ദൈവത്തെ ആർക്കും ഒരിക്കലും നശിപ്പിക്കുവാൻ സാധ്യമല്ല. ഈ ആകാശവും അതിലുള്ളതൊക്കെയും ഉളവാക്കിയവനായുള്ള ദൈവം, സൂര്യനെയും ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും ഉളവാക്കിയവനായിട്ടുള്ള ദൈവം, ഇടിമിന്നലിനെ സൃഷ്ടിക്കുന്നവനായിട്ടുള്ള ദൈവം ഒരിക്കലും ഇടിമിന്നലിനാൽ തകർന്നു പോകുന്നവനല്ല, വെള്ളത്തിന് മുക്കിക്കളയുവാൻ കഴിയുന്നവനല്ല, അഗ്നിജ്വാലയ്ക്ക് ദഹിപ്പിക്കുവാൻ കഴിയുന്നവനല്ല, പേമാരിക്ക് ഒലിപ്പിച്ചു കളയുവാൻ കഴിയുന്നവനല്ല. അവനെ തകർക്കുവാൻ ലോകത്തിൽ ആർക്കും സാധ്യമല്ല. നാം ആശ്രയിക്കുന്നതായുള്ള വിഗ്രഹങ്ങളെല്ലാം തകർന്നു പോകുന്നതാകുന്നു, മാറ്റപ്പെട്ടു പോകുന്നതാകുന്നു. നാം ആശ്രയം വയ്ക്കുന്നതായുള്ള മലകളെല്ലാം ഒരു ഉരുൾപൊട്ടലുണ്ടായാൽ എല്ലാ കുന്നുകളും നിരന്നു വരുന്നതായുള്ള ഇടങ്ങളാകുന്നു. എന്നാൽ നമ്മുടെ സഹായം ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയ യഹോവയെങ്കിൽ വിഗ്രഹങ്ങളെ ആരാധന വിട്ട് ജീവനുള്ള ദൈവത്തിങ്കിലേക്ക് നിങ്ങൾ ഇന്നു മുതൽ തിരിയുകയാണെങ്കിൽ ജീവന്റെ രാജ്യം നിങ്ങൾക്ക് പ്രാപിപ്പാനായിട്ട് കഴിയും. നാം കടന്നു വന്നിരിക്കുന്നത് നമ്മുടെ ഭവനത്തിലെ പ്രശ്നങ്ങൾ തീരേണ്ടതിനായിരിക്കാം, അല്ലെങ്കിൽ രോഗങ്ങൾ മാറേണ്ടതിനായിരിക്കാം, പ്രയാസങ്ങളും പ്രതികൂലങ്ങളും മാറേണ്ടതിനായിരിക്കാം, കഷ്ടതയും കടഭാരവും മാറേണ്ടതിനായിരിക്കാം. എന്നാൽ ഈ ആലയത്തിൽ നമ്മെ പഠിപ്പിക്കുന്നത് ജനിച്ചാൽ ഒരിക്കൽ മരണമുണ്ട്. മനുഷ്യന്റെ ആയുസ് പുല്ലുപോലെയാകുന്നു, വയലിലെ പൂ പോലെ അത് പൂക്കുന്നു, കാറ്റ് അതിന്മേൽ അടിക്കുമ്പോൾ അതില്ലാതെ പോകുന്നു, അതിന്റെ സ്ഥലം പിന്നെ അതിനറിയുകയുമില്ല. ഈ ലോകത്തിലെ അനുഗ്രഹത്തിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ എല്ലാവരും കടന്നു വന്നിരിക്കുന്നത്. എന്നാൽ ഈ ആലയത്തിൽ നിങ്ങളെ പഠിപ്പിക്കുന്നത് ഈ കാണുന്നതായിട്ടുള്ള ജീവിതമെല്ലാം താൽക്കാലികമാകുന്നു. 60ഓ 70ഓ 80ഓ വയസ്സ് വരെ മാത്രമേ ഉള്ളൂ. എന്നാൽ അതിന് അപ്പുറമായി ഒരു ജീവിതമുണ്ട്. അത് ആത്മാവിനെ നൽകിയ ദൈവത്തിന്റെ സന്നിധിയിലായിരിക്കണം. ആ ദൈവത്തോടുകൂടി ജീവിക്കണമെങ്കിൽ ഈ ലോകത്തിൽ ജീവിക്കുന്ന സമയം മുഴുവനും ഈ ദൈവത്തെ വിശ്വസിക്കുകയും അവനെ സ്നേഹിക്കുകയും പാപത്തിന്റെ വഴികളെ വിട്ട്, ലോകത്തിന്റെ വഴികളെ വിട്ട്, ജഡത്തിന്റെ വഴികളെ വിട്ട്, വിഗ്രഹങ്ങളുടെ വഴികളെ വിട്ട് സർവശക്തനായ ദൈവത്തെ അനുഗമിക്കുകയും ചെയ്യണം, ആരാധിക്കുകയും ചെയ്യണം. അവർക്ക് മാത്രമേ സ്വർഗരാജ്യം ലഭിക്കുകയുള്ളൂ. ഈ ലോകത്തിൽ അനവധി അവതാരങ്ങളുണ്ട്. അവതാരങ്ങളെല്ലാം നീതിമാന്മാരെ രക്ഷിക്കുന്നതിനും ദുഷ്ടന്മാരെ നിഗ്രഹിക്കേണ്ടതിനും വേണ്ടി വന്നവരാണ്. എന്നാൽ ഈ ലോകത്തിൽ നീതിമാന്മാരാരുമില്ല. അപ്പോൾ ഈ വന്നവരെല്ലാം നമ്മെ കൊല്ലുവാൻ വന്നവരാണ്. എന്നാൽ പാപികളെ തേടി വന്ന ഒരുവനുണ്ട്, അത് യേശു മാത്രമാണ്. പരമസമ്പന്നൻ, പരമദരിദ്രനായി ഈ ഭൂമിയിലേക്ക് കടന്നു വന്ന ഒരുവനുണ്ട്, അവൻ യേശു മാത്രമാകുന്നു.
ലോകത്തിലായിരിക്കുന്ന പാപികൾക്ക് വേണ്ടി ജീവനെ തന്നവനായി ഒരുവനുണ്ട്, അത് യേശു മാത്രമാകുന്നു. ഈ ആലയത്തിൽ യേശുവിനെ കുറിച്ച് പറയുവാനുള്ള കാരണം, ഇന്ന് പള്ളികളിൽ കാണുന്നതായുള്ള താടിയും തലയും വെച്ചതായുള്ള യേശുവിനെ കുറിച്ചല്ല ഇവിടെ പറയുന്നത്. അവന്റെ മുഖം സൂര്യൻ ശക്തിയോടെ പ്രകാശിക്കുന്നത് പോലെയാകുന്നു. യേശുവിനെ കുറിച്ച് പറയുന്നത്, ഞാൻ ലോകത്തിന്റെ വെളിച്ചമാകുന്നു. ദൈവത്തെ കുറിച്ച് പറയുന്നത്, ദൈവം ആത്മാവാകുന്നു. അവനെ നമസ്കരിക്കുന്നവർ ആത്മാവിലും സത്യത്തിലും നമസ്കരിക്കണം. ഇവിടെ പറയുന്നത് ലോകത്തിന്റെ വെളിച്ചമായി അവതരിച്ചവനായുള്ള യേശുവിനെ കുറിച്ചാകുന്നു. എന്തുകൊണ്ടാണ് യേശുവിനെ കുറിച്ച് പറയുന്നത്? ലോകത്തിലുള്ള അവതാരങ്ങളെല്ലാം മരണത്തോടുകൂടി മാറ്റപ്പെട്ടു പോയി. മരണശേഷം അവരുടെ ജീവിതം എന്താകുന്നു എന്ന് ഇവിടെയും കാണുവാനായിട്ട് സാധ്യമല്ല. എന്നാൽ യേശുവിനെ കുറിച്ച് നാം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും, യേശു മരണത്തെ ജയിച്ച് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു. ഉയർത്തെഴുന്നേറ്റ മരണത്തെയും പാതാളത്തെയും ജയിച്ചവനായ ദൈവത്തിന് മാത്രമേ നമ്മുടെ മരണത്തെ മാറ്റുവാൻ, നമുക്ക് നിത്യജീവൻ തരുവാനായിട്ട് സാധ്യമായി തീരുകയുള്ളൂ. അതുകൊണ്ട് ഈ ആലയത്തിൽ യേശുവിനെ കുറിച്ച് പഠിപ്പിക്കുന്നു. കാരണം യേശു പറഞ്ഞു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. യേശു പറഞ്ഞു, ഞാൻ തന്നെ പുനരുദ്ധാനം ജീവനുമാകുന്നു. എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. യേശു പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് സ്ഥലമൊരുക്കുവാൻ പോകുന്നു. ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലമൊരുക്കിയാൽ ഞാൻ ഇരിക്കുന്നിടത്ത് നിങ്ങളും ഇരുത്തേണ്ടതിന് ഞാൻ പിന്നെയും വന്ന് നിങ്ങളെ എന്റെ അടുക്കൽ ചേർത്തുകൊള്ളും. ഇത് പറഞ്ഞത് യേശു മാത്രമാകുന്നു. മരണത്തോടുകൂടെ മാറ്റപ്പെട്ടു പോയ അവതാരങ്ങളുടെ പിന്നാലെ പോയാൽ നമ്മുടെയും ഗതി അത് തന്നെയായിരിക്കും. എന്നാൽ നിങ്ങൾ യേശുവിൽ വിശ്വസിച്ചാൽ ദൈവത്തിന്റെ മഹത്വം കാണും. ദൈവത്തിന്റെ രാജ്യത്തിൽ ദൈവത്തോടുകൂടെ വാഴുവാനായിട്ട് സാധ്യമായി തീരും. അവിടെ കഷ്ടതയില്ല, കണ്ണുനീരില്ല, രോഗമില്ല, ദുഃഖമില്ല. എല്ലാവരും ദൈവത്തെ പോലെ ആയിത്തീരും. ആ ദൈവത്തെയാണ് നാം വിശ്വസിക്കേണ്ടത്. ആ ദൈവത്തെയാണ് നാം ആരാധിക്കേണ്ടത്. ഇതുവരെയും നമ്മുടെ ആരാധനകളെല്ലാം തെറ്റായിരുന്നു. അവയൊന്നും ദൈവമല്ല എന്ന് നാം മനസ്സിലാക്കണം. ഈ ആകാശവും ഭൂമിയും സൃഷ്ടിച്ച സൃഷ്ടാവായ ദൈവത്തിന് നമ്മുടെ നേർച്ചകളോ കാഴ്ചകളോ ആവശ്യമില്ല. ലോകത്തിലെ സകല സുഗന്ധ ദ്രവ്യങ്ങളും ഉണ്ടാക്കിയ ദൈവത്തിന് നമ്മുടെ സുഗന്ധ ദ്രവ്യങ്ങളുടെ ആവശ്യമില്ല. നമ്മെ ദൈവം സൃഷ്ടിച്ചത് ദൈവത്തെ ആരാധിക്കുവാനാകുന്നു. ദൈവം നമ്മെ കുറിച്ച് ആഗ്രഹിക്കുന്നത് നന്ദിയുള്ള ഹൃദയത്തോടുകൂടി ദൈവത്തെ ആരാധിക്കുക. നമ്മുടെ കണ്ണിനെ കണ്ണുനീരിൽ നിന്നും, കാലിനെ വീഴ്ചയിൽ നിന്നും, പ്രാണനെ മരണത്തിൽ നിന്നും വിടുവിച്ച് ഇത്രത്തോളം വഴി നടത്തിയ, ജീവനെ ശ്വാസവും നൽകിയ ദൈവത്തെ ആരാധിക്കണം എന്നുള്ളതാണ് ദൈവം നമ്മെ കുറിച്ച് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ഈ ദൈവത്തെ ആരാധിക്കേണ്ടത് പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കണം. ദൈവത്തിന് പകുതി സ്നേഹം പോരാ, ദൈവത്തിന് പകുതി ഹൃദയം കൊടുത്താൽ പോരാ. ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത് പൂർണ്ണമായുള്ള ഒരു ഹൃദയമാകുന്നു. കാരണം ദൈവം പൂർണ്ണനാകുന്നു. ആ ദൈവത്തിന്റെ സന്നിധി നമ്മെ ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. നമ്മുടെ പാപങ്ങളും അകൃത്യങ്ങളും ആ ദൈവത്തോട് ഏറ്റു പറയുകയാണ്. ദൈവത്തിന്റെ സന്നിധിയിൽ നാം നിരപ്പ് പ്രാപിക്കണം. ദൈവത്തിന്റെ സന്നിധിയിൽ നാം താണുവീണ് അപേക്ഷിക്കണം, വീണ് നമസ്കരിക്കണം. അപ്രകാരം ചെയ്താൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. അതിൽ യാതൊരു സംശയവുമില്ല. ഈ ആലയത്തിൽ കടന്നു വന്നത് കൊണ്ടോ, ഇവിടെ ഇരുന്നത് കൊണ്ടോ, ഇവിടെ നിന്ന് ഭക്ഷണം കഴിച്ചത് കൊണ്ടോ നിങ്ങളുടെ ജീവിതത്തിൽ യാതൊന്നും ലഭിക്കുകയില്ല. എന്നാൽ സത്യ ദൈവത്തെ നിങ്ങൾ വിശ്വസിച്ചാൽ, അവിശ്വാസമില്ലാതെ വണ്ണം വിശ്വസിച്ചാൽ, പൂർണ്ണ ഹൃദയത്തോടുകൂടി ദൈവത്തെ ആരാധിച്ചാൽ, വിഗ്രഹങ്ങളെ നോക്കാതെ സർവശക്തനായ ദൈവത്തെ നോക്കി നിങ്ങൾ നമസ്കരിച്ചാൽ ആരാധിച്ചാൽ, തീർച്ചയായും എല്ലാം ഈ സന്നിധിയിൽ നിന്ന് പ്രാപിക്കുവാനായിട്ട് കഴിയും. ഇവിടെ ദൈവം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്, നിങ്ങൾ ഈ ദോഷമൊക്കെ ചെയ്തിരിക്കുന്നു എങ്കിലും പൂർണ്ണ ഹൃദയത്തോടെ യഹോവയെ വിട്ടുമാറും.